السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله صدق الله المولانا العظيم صدق بلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. قال النبي ذريعتي وهم إليه وسيلتي أرجو بهم معتقدا بيد اليمين صحيفتي. مهان مرايا ساداتك العالمين ما تلبر നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് വലിയൊരു ബർക്കത്തുള്ള സദസ്സിലാണ്. അള്ളാഹു നമുക്കത് ദുനിയാവിലും ആഖിറത്തിലും ആ ബർക്കത്ത് ചരിച്ചു തരുമാറാകട്ടെ. ബർക്കത്തിൻ്റെ സദസ് എന്ന് പറഞ്ഞാൽ മഹാനായ ഖാദി സയ്യിദ് ഉമറുൽ ഫാറൂഖുൽ ബുഖാരി ഖദ്ദസ് അല്ലാഹു സിറുൽ അസീസ് മഹാനവരുടെ രണ്ടാമത്തെ ഉറൂസിനോട് ബന്ധിച്ചുള്ള പരിപാടിയാണ്, സദസ്സാണിത്. മഹാനവറുകളെ സംബന്ധിച്ച് ധാരാളം നിങ്ങൾ കേട്ടുകഴിഞ്ഞു. മഹാനവറുകൾ വലിയ തഖ്വയുള്ള ഇഖ്ലാസുള്ള വലിയ മഹാനാണ്. ഞാൻ പല സ്ഥാപനം ഇവിടെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തങ്ങളുമായി പല നിരക്കുള്ള ബന്ധങ്ങളുണ്ട്. സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ പല സമയത്ത് പലപ്പോഴും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇവിടെ ശിലാന്യാസ ദിവസവും ഞാൻ വന്നിട്ടുണ്ട്. മഹാനവറുകൾ വലിയ ഇഖ്ലാസുള്ള മഹാനാണ്. സയ്യിദായതിൻ്റെ പുറമെ വലിയ തഖ്വയുള്ള മഹാനാണ്. അരിക്കുഞ്ഞ് ഉസ്താദ് പറഞ്ഞില്ലേ, യാ അയ്യുഹ ഓതിയില്ലേ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുക്ക് തഖ്വ ചെയ്യണം. മഹാന്മാരോട് നിങ്ങൾക്ക് ബന്ധം വേണം. മഹാന്മാരോട് ബന്ധം വേണം. ആലിമീങ്ങളോടും സാദാത്തുക്കളോടും ബന്ധമില്ലാതെ നിനക്ക് രക്ഷപ്പെടാൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല. ആലിമീങ്ങളോടും സാദാത്തുക്കളോടും ബന്ധമുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ കഴിയും. എൻ്റെ പൈസ ഉണ്ട് ധാരാളം, അല്ലെങ്കിൽ നിനക്ക് അത് സ്വാധീനമുണ്ട്, സാധ്യമല്ല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. മഹാന്മാരോട് കൂടെ ബന്ധം വേണം. ആ ബന്ധം ഉണ്ടെങ്കിലേ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. മഹാനായ ഖാദി ഉമറുൽ ഫാറൂഖുൽ ബുഖാരി മഹാനവറുകൾ ഈ സ്ഥാപനം ഉണ്ടാക്കി. ധാരാളം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം നടന്ന് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അല്ലാഹുവേ ഞങ്ങളെയും അവരെയും ഹബീബായ നബിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം. അല്ലാ ഞങ്ങളെയും അവരെയും ഹബീബായ നബിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം. ഞാൻ സംസാരം നീട്ടുന്നില്ല. മഹാനവറുകൾ ബുഖാരി കുടുംബത്തിൽപ്പെട്ട വലിയ മഹാനാണ്. സ്വാഗത പ്രസംഗത്തിൽ നിങ്ങൾ കേട്ട് മഹാനായ ജലാലുദ്ദീൻ ബുഖാരി തങ്ങളാണ് ബുഖാരി ആദ്യം ഇന്ത്യയിലേക്ക് വന്നത്. വളവട്ടണത്താണ് ബുഖാരി കുടുംബത്തിൻ്റെ നേതാവായ ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ വറവട്ട് കിടക്കുന്ന വളവട്ടണത്താണ്. ബുഖാരി കുടുംബം കേരളത്തിലും അല്ലാതെ സ്ഥലത്തും ധാരാളം ആൾക്കാരുണ്ട്. മഞ്ഞനാടിയിൽ വലിയൊരു ദർഗയുണ്ട്. ആ ദർഗയിൽ കിടക്കുന്ന ബുഖാരി കുടുംബത്തിൽപ്പെട്ട വളവട്ടത്തുള്ള ജലാലുദ്ദീൻ ബുഖാരി തങ്ങളുടെ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു മഹാനാണ്. ബുഖാരി കുടുംബ മഹാനായ ഷെയ്ഖുന മുർഷിദുന താജുലമ ബുഖാരി കുടുംബത്തിൽപ്പെട്ട മഹാനാണ്. വലിയ അസറും ബർക്കത്തുള്ള ആളാണ്. സയ്യിദന്മാരെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കണം. ഇമാം ഷാഫി തങ്ങൾ മദ്ഹബിന്റെ ഇമാമാണ്. മദ്ഹബിന്റെ ഇമാമ് നാല് മദ്ഹബിൽപ്പെട്ട വലിയ മഹാനാണ് ഇമാം ഷാഫി തങ്ങൾ. അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, ഇമാം ദാരുൽ ഹിജ്റ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു, അബൂ ഇമാം ഷാഫി തങ്ങൾ അഹമ്മദ് ഹംബൽ തങ്ങൾ, ഇമാം ഷാഫി തങ്ങൾ സഹദാത്തുക്കളെ ബഹുമാനിച്ചുകൊണ്ട് പറയുന്നു, ആലുൽ നബി ദരീഅതി വഹുമോ ഇലൈഹി വസീലതി ഇത് വലിയ
അർത്ഥമുള്ള വാക്കാണ്. ഇമാം ഷാഫി തങ്ങൾ പറയുന്നു, ഞാൻ അഹ്ലുൽ ബൈത്തിനെ സ്നേഹിക്കുന്നു, ഞാൻ സാദാത്തുക്കളെ സ്നേഹിക്കുന്നു. കച്ചവടത്തിന് ബർക്കത്തുണ്ടാകാൻ വേണ്ടി മാത്രമല്ല, മകൾക്ക് പുതിയാപ്പെടാവാൻ മാത്രമല്ല, വേറെന്തെങ്കിലും ഉദ്ദേശത്തിന് മാത്രമല്ല സ്നേഹിക്കുന്നത്. പിന്നെന്ത്? നാളെ പരലോകത്തിൽ വെച്ച് മഹ്ശറയിൽ ലോകാ അവര് മുതൽ ആഹ്റ് വരെയുള്ള ജനങ്ങൾ ഒരുമിച്ച് കൂടാനുണ്ട്. അവിടെ വെച്ച് നന്മതിന്മകളുടെ റിക്കാർഡിനെ കൊടുക്കാനുണ്ട്. ആ സമയത്ത് മഹാന്മാരുടെ സാദാത്തുക്കളെ വർക്കത്തുകൊണ്ട് എന്റെ ബലങ്കയിൽ ആ കിതാബ് തെളിയിക്കണം. അല്ലാ, ഇമാം ഷാഫി ദ്വാരന്നതാണ്. എന്റെ നന്മതിന്മകൾ ജനിക്കാടിന് എന്റെ ബലം കയ്യിൽ തരാൻ നീ തോഫീക് ചെയ്യണം സാദാത്തുക്കളെ വർക്കത്തുകൊണ്ട്. അതിനാണ് നമ്മൾ മഹാന്മാരെ സ്നേഹിക്കേണ്ടത്. അള്ളാഹു ആ നിരക്കും സാദാത്തുക്കളെയും ആരിമീങ്ങളെയും ഔലിയാക്കന്മാരെല്ലാം സ്നേഹിക്കാൻ നമ്മൾക്ക് അള്ളാഹു തോഫീക് ചെയ്ത് തരുമാറാകട്ടെ. പിന്നെ ഇവിടെ മഹാൻ ഉണ്ടാക്കിയ വലിയൊരു സ്ഥാപനം, വലിയ ബർക്കത്തുള്ള സ്ഥാപന, എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന നിലക്കുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്യണം. നമ്മൾക്ക് അതേ ആഹ്റത്തിൽ ബാക്കിയുണ്ടാകുകയുള്ളൂ. വെറും പരിപാടിക്ക് വന്നിട്ട് വെറുതെ മടങ്ങിപ്പോയാലല്ല. നമ്മൾ അവരവരെ കൊണ്ട് എന്താണോ സാധിക്കുന്നത്, പൈസ കൊണ്ടാണെങ്കിൽ പൈസ, അല്ലെങ്കിൽ ഒരു കരിമത്ത് കൊണ്ടാണെങ്കിൽ കരിമത്ത്, വേറെന്താ സഹായിക്കാൻ പറ്റുന്ന ആ നിരക്കുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്യണം. ഒരു സ്ഥാപനം നടത്തുമ്പോൾ ധാരാളം ചെലവുണ്ടാവും. ഇതെല്ലാം നിങ്ങൾ ആലോചിച്ചുകൊണ്ട് ചെയ്യണം. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന മുഴുവൻ അമലുകളും നീ ആഹ്റത്തിന് വേണ്ടി ആക്കണം റഹ്മാനെ. നീ കബൂൽ ചെയ്യണം റഹ്മാനെ. ഞങ്ങൾ നീ ഹബീബായ നബിന്റെ മുഹബ്ബീങ്ങളിൽ പെടുത്തണം അല്ലാ, നബിന്റെ ആശിഖീങ്ങളിൽ പെടുത്തണം അല്ലാ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഹബീബായ നബിനെ കണ്ട് സ്വർഗത്തിന്റെ ഫോട്ടം കണ്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കരിമത്ത് തൗഹീദിയല്ലേ ഞങ്ങൾ നീ മരിപ്പിക്കണം റഹ്മാനെ. ഞങ്ങൾ എല്ലാവരെയും, ഉമറുൽ ഫാറൂഖ് തങ്ങളടക്കം എല്ലാവരെയും മഹാനായ ഹബീബായ നബിന്റെ കൂടെ ഞങ്ങൾ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ എന്ന് മാത്രം ദ്വാരന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയും അൽമദീന സ്ഥാപനത്തിന് വേണ്ടിയും ദ്വാ ചെയ്യണമെന്ന വസിയത്തോട് കൂടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.